ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മജ്ഫി നോട്ട്ബുക്ക്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് ടീസ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 4 സ്ലൈസ് ബ്രെഡാണ്. പിന്നെ വേണ്ടത് ബട്ടറാണ്. പിന്നെ ഒരു കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. 2 മുട്ട എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് വേണം. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. പിന്നെ വേണ്ടത് ഡ്രൈ ചില്ലിയാണ്, അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 50 ഗ്രാം ബട്ടർ ഇട്ട് നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു 3-4 പീസ് ഗാർലിക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിനെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് വറുത്ത് വന്നതിന് ശേഷം അതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. പാൽ കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ ഇത് ചെയ്യുക. കട്ട പിടിക്കുന്നതൊക്കെ നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഒന്നത് ശരിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് കൊടുക്കുക. ഡ്രൈ ചില്ലി പൊടിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പോൾ എരിവുള്ളവർക്ക് ആവശ്യത്തിന് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. എങ്ങനെയാണോ നിങ്ങളുടെ ഇഷ്ടം അതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കുക. നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു മിക്സ് ആക്കി എടുക്കുക. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്ത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ബ്രെഡ് ഈ മിക്സിലിട്ട് നന്നായി ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തെടുക്കുക. ബ്രെഡ് ഓരോന്നായി നമുക്കിനിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതൊന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു വെറൈറ്റി സ്നാക്സാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ബൈ.